നമസ്കാരം. കൂടാളി കാഞ്ഞിരോട്ടെ നെഹ്റു കോളേജിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി പി അൻഷാദിനെ റാഗിങ്ങിന്റെ ഭാഗമായി ക്രൂരമായി മർദ്ദിച്ച് ബോധം കെടുത്തിയ സംഭവത്തിൽ 6 സീനിയർ വിദ്യാർത്ഥികളെ തലശ്ശേരി CJM കോടതി റിമാൻഡ് ചെയ്തു. മുഹമ്മദ് റഷദ്, മുഹമ്മദ് തമീം, അബ്ദുൽ ഖാദർ, മുഹമ്മദ് മുസമ്മിൽ, മുഹമ്മദ് മുഹദീസ്, മുഹമ്മദ് സഫ്വാൻ എന്നിവരാണ് അറസ്റ്റിലായത്. റിമാൻഡിലായത് ചൊവ്വാഴ്ച പുലർച്ചെയാണ്. ചക്കരക്കൽ പോലീസ് 6 പേരെയും വീടുകളിൽ നിന്ന് പിടികൂടിയത്. പ്രതികൾക്കെതിരെ റാഗിംഗ് വിരുദ്ധ നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. ആന്റി റാഗിംഗ് നിയമം കൂടി ചേർന്നതോടെ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ഇനി ഈ ക്യാമ്പസിൽ പഠിക്കാനാകില്ല എന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ ഒരു സംഭവം നടന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് മടങ്ങിയെത്തിയ പി അൻഷാദിനെ ഒരു സംഘം 3-ാം വർഷ വിദ്യാർത്ഥികൾ ശുചിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. ക്ലാസ്സിലെ പെൺകുട്ടികളോട് സംസാരിക്കുന്നു എന്ന് ചോദിച്ചും കയ്യിലുള്ള പണം ആവശ്യപ്പെട്ടുമായിരുന്നു മർദ്ദനം. മണിക്കൂറുകൾക്ക് ശേഷം ആശുപത്രിയിൽ വെച്ചാണ് അൻഷാദിന് ബോധം വീണ്ടും കിട്ടിയത്. ആദ്യം അടിപിടി കേസായി രജിസ്റ്റർ ചെയ്ത ചക്കരക്കൽ പോലീസ് തുടരന്വേഷണത്തിൽ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിരുന്നു. നേരത്തെയും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടും കാഞ്ഞിരോട് നെഹ്റു കോളേജ് മാനേജ്മെന്റ് സംഭവം നിയന്ത്രിക്കാത്തതിനെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ സംഭവം അറിഞ്ഞ ഉടൻ രണ്ടുപേരെ പുറത്താക്കിയെന്നും ഇതിനുശേഷം റാഗിംഗിൽ പങ്കെടുത്തുവെന്ന് പ്രഥമ ദൃഷ്ടിയാ തെളിഞ്ഞ 15 പേർക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. ഗുരുതരമായി പരിക്കേറ്റ റാഗിംഗിനിരയായ വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടിട്ടുണ്ട്. മർദ്ദനത്തെ തുടർന്ന് ബോധരഹിതനായ വിദ്യാർത്ഥിയെ ആദ്യവാരത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് ചാല മിംസ് ആശുപത്രിയിലും കോളേജ് അധികൃതരാണ് പ്രവേശിപ്പിച്ചത്. ഈ കേസിൽ ഇനി ഒരാൾ കൂടി പിടിയിലാവാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കോളേജ് അധികൃതർ 15 പേർക്കെതിരെ കൂടി നടപടിയെടുത്ത സാഹചര്യത്തിൽ ഇവരെയും കൂടി പ്രതിപട്ടികയിൽ ചേർക്കാൻ പോലീസ് ആലോചിക്കുന്നുണ്ട്.